രഞ്ജി ട്രോഫിയിൽ കേരള ടീം സി ഗ്രൂപ്പിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. കേരള ടീം ഉൾപ്പെട്ടിട്ടുള്ള സി ഗ്രൂപ്പിലെ പോയിന്റ് ടേബിൾ നോക്കുകയാണെങ്കിൽ ഈയൊരു സി ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഛത്തീസ്ഗഡാണ്. രണ്ട് മത്സരങ്ങളിൽ നിന്നും രണ്ട് വിജയവുമായിട്ട് 13 പോയിന്റുമായി സി ഗ്രൂപ്പിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഛത്തീസ്ഗഡാണ്. ഈ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് കർണാടകയാണ്. രണ്ട് മത്സരങ്ങളിൽ നിന്നും 10 പോയിന്റാണ് കർണാടകയുടെ സമ്പാദ്യം. ഈ ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് രണ്ട് മത്സരങ്ങൾ കളിച്ച കേരളമാവട്ടെ 7 പോയിന്റാണ് നേടിയിട്ടുള്ളത്. അതുപോലെ നാലാം സ്ഥാനത്ത് ഈ ഗ്രൂപ്പിൽ നിൽക്കുന്നത് രാജസ്ഥാനാണ്. രണ്ട് മത്സരങ്ങളിൽ നിന്നും 4 പോയിന്റാണ് രാജസ്ഥാന് നേടാൻ സാധിച്ചത്. പിന്നീട് അഞ്ചാം സ്ഥാനത്ത് ഗോവയാണ്. രണ്ട് മത്സരങ്ങളിൽ നിന്നും 4 പോയിന്റ് സ്വന്തമാക്കാൻ സാധിച്ചു. ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് ജാർഖണ്ഡാണ്. രണ്ട് മത്സരത്തിൽ നിന്നും 3 പോയിന്റാണ് ടീമിന് നേടാൻ സാധിച്ചത്. ജാർഖണ്ഡ് രഞ്ജിയിലെ ആദ്യ മത്സരത്തിൽ കേരള ടീമിനെതിരെ പരാജയപ്പെട്ടിരുന്നു. പിന്നീട് ഈ ഗ്രൂപ്പിൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് സർവീസാണ്. രണ്ട് മത്സരങ്ങളിൽ നിന്നും 1 പോയിന്റാണ് ടീമിന് നേടാൻ സാധിച്ചത്. അവസാന സ്ഥാനത്ത് നിൽക്കുന്നത് പോണ്ടിച്ചേരിയാണ്. രണ്ട് മത്സരങ്ങളിൽ നിന്നും 2 കളിയും പരാജയപ്പെട്ടു, പോയിന്റ് ഒന്നും നേടിയിട്ടില്ല പോണ്ടിച്ചേരി. കേരള ടീമിന് നല്ലൊരു അവസരമാണ്. നാളെ ഛത്തീസ്ഗഡിനെ പരാജയപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ കേരള ടീമിന് പോയിന്റ് ടേബിളിൽ സി ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിക്കും.